another Gaur Srila Jagannath Das Babaji Maharaj. Jagannath Das Babaji Maharaj. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Guruve Namaha. Namo Vishnupadaya Krishna Preshtaya Bhutale Srimade Bhakti Vedanta Swamini Namane. Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Pashatya Deshadarani. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna. Srila Jagannath Das Babaji Maharaj അദ്ദേഹം ആരുടെ ഗുരുവാണ്? ഭക്തി വിനോദ ഠാക്കൂറിന്റെ. ഭക്തി വിനോദ ഠാക്കൂറിന്റെ ഇപ്പൊ നമ്മള് ആ ശരണാഗതി രചിച്ച ഭക്തി വിനോദ ഠാക്കൂറിന്റെ ഗുരുവാണ് ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്. അദ്ദേഹത്തിന്റെ പ്രണാമന്ത്രം അദ്ദേഹത്തിന്റെ പ്രണാമന്ത്രം ഗൗരാവിർഭാവ ഭൂമേസ്ത്വാം നിർദ്ദിഷ്ട സജ്ജന പ്രിയ വൈഷ്ണവ സർവഭൗമ ശ്രീ ജഗന്നാഥായ തേ നമഃ. വൈഷ്ണവ സമൂഹം മുഴുവൻ ആദരിക്കുകയും ചൈതന്യ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലം കണ്ടെത്തിയതായി സ്ഥിരീകരിക്കുകയും ചെയ്ത ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജിക്ക് ഞാൻ ആദരപൂർവം പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജാണ് നമുക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സ്ഥലം, ചൈതന്യ മഹാപ്രഭു ജനിച്ച സ്ഥലം കണ്ടെത്തിയത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ലീലകളിൽ കണ്ടു. അദ്ദേഹം ആ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു മിഷൻ ആയിരുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് കണ്ടെത്തിയത്? ആദ്യം ഒരു മാപ്പ് ഉണ്ടായിരുന്നു. ആ മാപ്പ് വെച്ച് നോക്കിയപ്പോ അന്നത്തെ സമയത്ത് ആ മാപ്പിലുള്ളതും കൂടാതെ ഇതിന്റെ ഇടയ്ക്കൊക്കെ വെള്ളപ്പൊക്കവും ഒക്കെ വന്ന് ഗംഗാനദി വഴിമാറി ഒഴുകിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാപ്പ് അനുസരിച്ച് അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീടാണ് അദ്ദേഹം ദൂരെ ഒരു പ്രകാശം കാണുന്നത് ഒരു ദിവസം. അങ്ങനെ ആ പ്രകാശം വന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിറച്ചും ഇങ്ങനെ തുളസി മാത്രം ഇങ്ങനെ കിളിച്ച് ഒരുപാട് തുളസികൾ ഇങ്ങനെ കിളിച്ച് നിൽക്കുന്ന സ്ഥലം കണ്ടു. അവിടെ പറയപ്പെടുന്നത് അവിടെ എന്ത് വിത്തിട്ടാലും അവിടെ കിളിക്കുന്നത് തുളസി മാത്രമേ കിളിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അത് ഉറപ്പാണോ എന്ന് നോക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? നമ്മുടെ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്, ഇദ്ദേഹത്തിന്റെ ശിക്ഷാ ഗുരുവാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയില്ല, ഈ സ്ഥലം കാണാനാണെന്നും പറയില്ല. അന്ന് ഇദ്ദേഹത്തിന് 100 കൂടുതൽ വയസ്സുള്ള, കണ്ണ് കാണാൻ സാധിക്കില്ല, നടക്കാൻ സാധിക്കില്ല, ഇങ്ങനെ കുനിഞ്ഞ് നല്ല നടുവെല്ലാം ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനെ ബിഹാരി ലാൽ എന്ന ഇദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനുണ്ട്. ആ ശിഷ്യനാണ് ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്നതും അദ്ദേഹത്തിന്റെ ദിനചര്യകളിലെല്ലാം സഹായിക്കുന്നതും അദ്ദേഹത്തിന് ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുന്നതെല്ലാം ബിഹാരി ലാലാണ്. അപ്പൊ ഈ ബിഹാരി ലാൽ ഇങ്ങനെ ബാസ്ക്കറ്റിലാണ് കൊണ്ടുവരുന്നത്. അവിടെ ഈ സ്ഥലം എത്തിയപ്പോ അദ്ദേഹം എന്താണ് ഭയങ്കരമായിട്ട് ഉള്ള ഒരു ആനന്ദത്തിലായിരുന്നു. ഉറക്കെ ഇതാണ് എന്റെ ഗൗരചന്ദ്രൻ അവതരിച്ച ആ സ്ഥലം എന്ന് പറഞ്ഞ് അദ്ദേഹം ചാടുമായിരുന്നു. അത് എത്ര പൊക്കത്തിൽ, 4 അടി ഉയരത്തില് ഇങ്ങനെ പൊങ്ങി ചാടുകയായിരുന്നു ഈ പ്രായത്തില്. ഏതോ അമാർ നിമായി ജന്മസ്ഥാൻ, ഏതോ അമാർ നിമായി ജന്മസ്ഥാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം ചാടുന്നു. കൂടാതെ മണ്ണിൽ ഉരുളുന്നു, ആനന്ദ നൃത്തമാടുന്നു. അപ്പോ മനസ്സിലായി ഇത് തന്നെയാണ് സ്ഥലം എന്ന് സ്ഥിരീകരിച്ചു. അപ്പോ നമ്മുടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷപ്പെട്ട സ്ഥലം കണ്ടെത്തിയതായി സ്ഥിരീകരിക്കുന്നത് ഇദ്ദേഹമാണ്. അതാണ് ഈ പ്രണാമന്ത്രത്തിൽ പറയുന്നത്. ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജിക്ക് ജയ്. അദ്ദേഹം എത്ര വയസ്സ് വരെ ജീവിച്ചിരുന്നു? 144 വർഷമാണ് ജീവിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മളെ ക്ഷേത്രങ്ങളിൽ പോയാലും നമ്മളെ DTസിലും വെക്കുമ്പോൾ അവിടെ താഴെ ഗുരുപരമ്പര വെക്കും. ആ ഗുരുപരമ്പരയിൽ ഇതുപോലെ നടു ഇങ്ങനെ വളഞ്ഞ് ജപമാലയിൽ ജപിച്ചുകൊണ്ടിരിക്കുന്ന മഹാരാജിനെ കാണാം. അതാണ് നമ്മുടെ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്. അപ്പൊ ഇതുപോലെയുള്ള മഹാരാജ് ഇവരാരും സാധാരണ
ജീവാത്മാക്കളല്ല. എല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ള മഞ്ജരിമാരാണ്. ഇദ്ദേഹം രസിക മഞ്ജരിയാണ്. അപ്പൊ ഇദ്ദേഹം ഇതുപോലെയുള്ള വൈഷ്ണവരുടെ അവതാരം എന്ന് പറഞ്ഞാൽ, എന്തിനാണ് ഈ ശുദ്ധ ഭക്തന്മാര് നമ്മുടെ ഈ ഭൂമിയിൽ അവതരിച്ചു വരുന്നത്? നമ്മളെ പോലെ ഉള്ളവർ ഇനിയും അവതരിക്കാതിരിക്കാൻ, ഇനിയും ഇനിയും വീണ്ടും വീണ്ടും ഇങ്ങനെ ജനിച്ചു മരിച്ചു കിടക്കാതിരിക്കാൻ, തിരിച്ച് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ഇതേപോലെ ഉള്ള ശുദ്ധ ഭക്തന്മാരെ ഭൂമിയിലേക്ക് അയക്കുന്നതാണ്. അപ്പോ ഭഗവാന് തന്നെ ഏറ്റവും ഇഷ്ടം എന്താണ്? തന്നെ ആരാധിക്കുന്നതിനേക്കാളും തന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നതാണ് ഭഗവാനും ഏറ്റവും പ്രിയങ്കരം. അദ്ദേഹത്തിന്റെ ലീലകളെല്ലാം നമുക്ക് ഒരുപാട് പ്രചോദനം തരട്ടെ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ലീലകൾ നോക്കാം. അപ്പോ 144 വർഷമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇദ്ദേഹത്തിന്റെ ദീക്ഷാ ഗുരുവാണ് ശ്രീല മധുസൂദനദാസ് ബാബാജി. അപ്പൊ മധുസൂദനദാസ് ബാബാജി, ഇദ്ദേഹത്തിനെ പറയുമ്പോൾ തീർച്ചയായിട്ടും മധുസൂദനദാസ് ബാബാജിയുടെ ലീലയും കൂടെ നമുക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. മധുസൂദനദാസ് ബാബാജിയുടെ സെപ്പറേറ്റ് നമ്മൾ ആചാര്യ ക്ലാസ് ഇല്ല. അപ്പൊ പെട്ടെന്ന് മധുസൂദനദാസ് ബാബാജി ആരായിരുന്നു എന്നും കൂടെ നമുക്ക് നോക്കാം. മധുസൂദനദാസ് ബാബാജി മഹാരാജ്, അദ്ദേഹം ജഗന്നാഥദാസ് ബാബാജിയുടെ ഗുരുവായിരുന്നു. ഇദ്ദേഹം വളരെ ഉയർന്ന ഒരു ബ്രാഹ്മൺ ഫാമിലിയിലാണ് മധുസൂദനദാസ് ബാബാജി ജനിച്ചത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു വിരക്തി ഭാവമായിരുന്നു അദ്ദേഹത്തിന്. കൂടുതലും വിഗ്രഹാരാധനയിലും ഹരികഥ കേൾക്കാനും കീർത്തനങ്ങൾ ചൊല്ലാനും നാമം ജപിക്കാനും ഒക്കെ ഭയങ്കര അതിലൊക്കെയാണ് അദ്ദേഹത്തിന് രുചി. കുട്ടിയായിരിക്കുമ്പോൾ മറ്റുള്ള ഭൗതിക കാര്യങ്ങളിലൊന്നും എല്ലാത്തിലും ഒരു അനിഷ്ടമായിരുന്നു. അപ്പം നമുക്കറിയാം, വീട്ടുകാരിങ്ങനെയൊക്കെ കാണുമ്പോൾ അവരെന്ത് ചെയ്യും? ഉടനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഈ കുട്ടിയെ, അന്നത്തെ കാലത്ത് ചൈൽഡ് മാരേജ് നടക്കുന്ന സമയമാണ്. കുട്ടിയായിരിക്കുമ്പോൾ 12 വയസ്സൊക്കെ ആകുമ്പോഴേ ആൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കും. അപ്പൊ ഈ കുട്ടിയായിരുന്നപ്പോ തന്നെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. കുട്ടിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. എനിക്ക് വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞ്, എനിക്ക് കൃഷ്ണനെ മതി, എനിക്ക് വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ നിന്ന്, അത് ബംഗാളിലാണ്, ബംഗാളിൽ നിന്ന് ഇറങ്ങി ഓടി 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 അങ്ങ് വൃന്ദാവനിലെത്തി. ആലോചിച്ച് നോക്കണം, ബംഗാളിൽ നിന്ന് വൃന്ദാവനില് ഉത്തർപ്രദേശിലോട്ടാണ് വരുന്നത്. അത്രയും ദൂരം ഓടുകയാണ്. വണ്ടിയില്ല, ഇപ്പോഴത്തെ പോലെ റോഡൊന്നും അല്ല, കാടൊക്കെ ആയിരിക്കും. അതിന്റെ ഇടയിലാണ് ഈ കുട്ടി ഓടി വരുന്നത്. അത്രയും നിശ്ചയദാർഢ്യം, ദൃഢനിശ്ചയത്തോടു കൂടിയാണ്. നമ്മളെ ധ്രുവ മഹാരാജും പ്രഹ്ലാദനെയൊക്കെ പോലെ ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാനെ കിട്ടാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. എന്നിട്ട് വൃന്ദാവനിലെത്തിയപ്പോഴോ, വൃന്ദാവനിൽ അവിടെ ആരെയും അറിയില്ല, വൃന്ദാവനിൽ പോയിട്ടില്ല, അങ്ങനെ പരിചയമുള്ള ആരുമില്ല. ആകെ അറിയാം രാധയും കൃഷ്ണനും ഉള്ള സ്ഥലമാണ്, അവരുടെ വീടാണ്, അവരെ കിട്ടണമെങ്കിൽ ഇവിടെ വരണം എന്ന് മാത്രം അറിയാം, അല്ലാതെ അവിടെയുള്ള ആരെയും അറിയില്ല. അങ്ങനെ ഈ കുട്ടി അവിടെ യമുനാ നദിക്കരയിൽ ഇരുന്ന് കരയും. യമുന നദിയിൽ വെള്ളം കുടിച്ച്, ഹേ യമുനാ ദേവി, ഹേ വൃന്ദാദേവി, ഹേ രാധാറാണി, ഹേ കൃഷ്ണ, എനിക്കൊരു ഗുരുവിനെ തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ യമുനയിൽ കുളിച്ചപ്പോൾ യമുനാദേവി ഇദ്ദേഹത്തിന്റെ ചെവിയില് പറയും, എന്താ പറയാ, നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തില് നിനക്ക് കാണാം, നല്ല പ്രഭയോട് കൂടിയ ഒരു വ്യക്തിത്വം നിന്റെ അടുത്തേക്ക് വരും, നിനക്ക് മന്ത്രം തരും, അതാണ് നിന്റെ ഗുരു. അപ്പോ ഭയങ്കര സന്തോഷമായി. അന്ന് പറഞ്ഞ പോലെ തന്നെ പിറ്റേന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തമായപ്പോൾ നല്ല പ്രഭയുള്ള ഒരു വ്യക്തിത്വം ഈ കുട്ടിയുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പറയും, ഹേയ്, കൃഷ്ണനാണ് എന്നെ നിന്റെ അടുത്ത് പറഞ്ഞു വിട്ടത്, നിനക്ക് മന്ത്രം തരാനായിട്ടാണ് ഞാൻ വന്നത്. കാരണം നീ അത്രയും വലിയ ആത്മാർത്ഥതയുള്ള കുട്ടിയാണെന്ന് കൃഷ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ കുട്ടിക്ക് മന്ത്രം പറഞ്ഞു കൊടുക്കും. അപ്പൊ മന്ത്രം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ മന്ത്ര ദീക്ഷ കൊടുക്കുകയാണ്. അങ്ങനെ മന്ത്രം പറഞ്ഞു കൊടുത്തു. ഗുരു അപ്പോഴേ പോയി. പിന്നെ കുട്ടി ഒരിക്കലും ഗുരുവിനെ കണ്ടിട്ടില്ല. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടി കിടന്ന് കരയാൻ തുടങ്ങി. കാരണം ഗുരു ജസ്റ്റ് മന്ത്രം മാത്രം പറഞ്ഞിട്ടങ്ങ് പോയി. എന്ത് ചെയ്യണം ചെയ്യരുത് എന്തൊക്കെ നിർദ്ദേശങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പം കുട്ടി കരയാൻ തുടങ്ങി. രാധാറാണി, എനിക്കൊരു ശിക്ഷ ഗുരുവിനെ തരൂ, എനിക്ക് നിർദ്ദേശങ്ങൾ വേണ്ടേ, എനിക്ക് സാധന ചെയ്യണ്ടേ, അങ്ങനെ എനിക്കൊരു ഗുരുവിനെ വേണം എന്ന് പറഞ്ഞ് കരയും. അന്നേരം ആ സ്ഥലത്ത് ആ സമയത്ത് സിദ്ധ ബാബാജിമാരും, വളരെ ഫേമസ് ആയിട്ടുള്ള ബാബാജിമാര്, 3 ബാബാജിമാരുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ അറിഞ്ഞു, ഇങ്ങനെ ബാബാജിമാരുണ്ട്, അവരുടെ അടുത്ത് നിന്ന് ശിക്ഷണം സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ആദ്യം വൃന്ദാവനിലുള്ള ഒരു ബാബാജിയുടെ അടുത്ത് ചെല്ലും. ആ വൃന്ദാവനിലെ അത്രയും ഉയർന്ന ബാബാജിയാണ് സിദ്ധ കൃഷ്ണദാസ് ബാബാജി മഹാരാജിന്റെ അടുത്ത് ചെല്ലും. അവിടെ ചെന്നപ്പോ ആ കുട്ടി തന്റെ കഥയൊക്കെ പറയും. കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അദ്ദേഹം പറയും, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല, എനിക്ക് കാരണം ഞാൻ വളരെ അധമനാണ്. നിന്റെ ഈ പ്രായത്തിൽ നിനക്ക് ഇത്ര നിഷ്ഠയുണ്ടെങ്കിൽ നീ എന്നെക്കാളും ഉയർന്നവനാണ്. അതുകൊണ്ട് എനിക്ക് നിനക്ക് മന്ത്രം തരാനും നിനക്ക് നിർദ്ദേശം തരാനും ഗുരുവാകാനുള്ള ഒരു യോഗ്യതയില്ല. എനിക്ക് നിസ്സഹായനാണ് ഞാൻ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഗോവർദ്ധനത്തിലുള്ള ഒരു ബാബാജി ഉണ്ട്, ആ ബാബാജിയെ പോയി കണ്ടോളൂ എന്ന് പറയും. അങ്ങനെ കുട്ടി നടന്ന് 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 ഇപ്പം എവിടെയായിരുന്നു, വൃന്ദാവനത്തിൽ നിന്ന് ഗോവർദ്ധനത്തിലേക്ക് നടന്നു ചെന്നു. അപ്പൊ ഗോവർദ്ധനത്തിൽ ചെന്നപ്പോ അവിടുത്തെ ബാബാജിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ആ ബാബാജിയുടെ അടുത്ത് പറഞ്ഞപ്പോഴും ഇതേ അവസ്ഥ. അദ്ദേഹം പറയും, എനിക്കൊരു ഭജനില്ല, ഞാനൊരു അധമിയാണ്, എനിക്ക് നിനക്ക് തരാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, കാമ്യവനില് ചെല്ലൂ. അവിടെ മറ്റൊരു ബാബാജി ഉണ്ട്, ആ ജയ് കൃഷ്ണദാസ് ബാബാജി, അദ്ദേഹത്തിനെ കണ്ട് നിനക്ക് നിർദ്ദേശം ലഭിക്കും. അങ്ങനെ കുട്ടി വീണ്ടും നടന്ന് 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 ഗോവർദ്ധനത്തിൽ നിന്ന് കാമ്യവനിലേക്ക് പോവുകയാണ്. കാമ്യവനിലെത്തിയപ്പോ അവിടത്തെയും എന്താണ് ബാബാജി എന്താ പറയുന്ന ഇതേ കാര്യം തന്നെ പറയും. എന്നിട്ട് അദ്ദേഹം പറയും, നീ നേരെ രാധാകുണ്ടിൽ പോകൂ, രാധാറാണിയോട് പ്രാർത്ഥിക്കൂ, രാധാറാണി നിന്നെ സഹായിക്കും. അങ്ങനെ കുട്ടി വീണ്ടും കാമ്യവനിൽ നിന്ന് നടന്ന് രാധാകുണ്ടിൽ ചെന്നു. ഒരുപാട് നടന്നു, കൊച്ചുകുട്ടിയാണ്. ആ ഒരു പ്രായത്തിൽ ദൃഢനിശ്ചയത്തോടെ നിന്നാണ് കുട്ടി എല്ലായിടത്തും ഇങ്ങനെ അന്വേഷിക്കുകയാണ്. നടന്നു ചെന്നു, രാധാകുണ്ടില് ചെന്ന് 3 ദിവസമായി കുട്ടി കരയുകയാണ്. ഹേ രാധേ കൃഷ്ണ, ഹേ കിഷോരി, ഹേ ശ്യാമ, എന്നെ രക്ഷിക്കൂ. പക്ഷെ ഒരു മറുപടിയും കിട്ടിയില്ല. രാധാറാണി ഒരുപാട് കാരുണ്യമുള്ളവളാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് എന്നെ പോലൊരു കുട്ടി ഇത്രയും കരഞ്ഞു പറഞ്ഞിട്ടും നിന്റെ ഹൃദയം എന്താ ഉരുകാത്തത്? എന്നെ ആരും സഹായിക്കാനില്ല, ഞാനിനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്? എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്നിട്ട് ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കും. കഴുത്തില് ഒരു കല്ലിങ്ങനെ കെട്ടിവെക്കും. കെട്ടിവെച്ചിട്ട് രാധാകുണ്ടിലെടുത്ത് ചാടുകയാണ്. അപ്പൊ ചാടിക്കഴിഞ്ഞപ്പോ, അത് ഞാനിപ്പോ ആരെക്കുറിച്ചാണ് ഈ പറയണത്? ഇപ്പൊ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഹരേ കൃഷ്ണ. അതെ, ജഗന്നാഥദാസ് ബാബാജി മഹാരാജിന്റെ ഗുരുവിനെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്, മധുസൂദനദാസ് ബാബാജി. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ രാധാകുണ്ടില് ചാടി ആത്മഹത്യ ചെയ്യാനായിട്ട് ചാടുകയാണ്. ചാടി കഴിഞ്ഞപ്പോ കഴുത്തിൽ കയറെല്ലാം ഇങ്ങനെ പയ്യെ ഇളകാൻ തുടങ്ങി, കല്ലെല്ലാം പൊങ്ങി മുകളിലോട്ട് പോകുന്നു. അപ്പൊ ഈ കുട്ടിയും മുങ്ങാനായിട്ട് ശ്രമിച്ചത് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരികയാണ്. അങ്ങനെ മുകളില് രാധാകുണ്ടിന്റെ മുകളിൽ ഇങ്ങനെ എത്തിയപ്പോ അവിടെ ഒരു പനയില കണ്ടു. അങ്ങനെ ആ പനയില തിരിച്ചു നോക്കിയപ്പോ അതിനകത്ത് കുറെ നിർദ്ദേശങ്ങൾ എഴുതിയിരിക്കുന്നു. ഇത് കണ്ട് കുട്ടി കരയും. ആ പനയില എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച്, വെറും 3 ദിവസം ഞാൻ ഇങ്ങനെ കരഞ്ഞതിന് എനിക്ക് ഇത്രയും നിർദ്ദേശങ്ങൾ തന്ന നീ എത്ര കാരുണ്യവതിയാണ് രാധാറാണി. അങ്ങനെ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി എന്നെ ഈ ഒരു ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് നീ ഇത്ര പെട്ടെന്ന് തന്നെ എന്നോട് കാരുണ്യം കാട്ടിയല്ലോ എന്ന് പറയും. അപ്പൊ അതിലുള്ള ഒരു നിർദ്ദേശമായിരുന്നു, നീ സൂര്യകുണ്ടില് ചെല്ലുക, സൂര്യകുണ്ടില് പോയിട്ട് അവിടെ ഉദ്ധവ് ദാസ് ബാബാജി മഹാരാജ് ഉണ്ട്, അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കുക എന്ന് പറയും. അങ്ങനെ മധുസൂദൻ ദാസ് ബാബാജി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇപ്പൊ പറഞ്ഞ പേര് ഉദ്ധവ് ദാസ് ബാബാജി മഹാരാജ്. അങ്ങനെ സൂര്യകുണ്ടിൽ പിന്നെയുള്ള ശിഷ്ടകാലം മുഴുവൻ സൂര്യകുണ്ടിലാണ് ഇദ്ദേഹം ചെലവഴിച്ചത്. അവിടെ ഉദ്ധവ് ദാസ് ബാബാജി മഹാരാജിന്റെ കീഴില് നിർദ്ദേശപ്രകാരം അദ്ദേഹം തന്റെ ഭജന നടത്തുകയായിരുന്നു. അപ്പൊ ഈ മധുസൂദൻ ദാസ് ബാബാജിയുടെ
അതാണ് വൃന്ദാവനത്തിലെ സൂര്യകുണ്ടലിൽ വർഷങ്ങളോളം ജീവിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നമ്മുടെ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്. ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജിന്റെ സാധന എന്ന് പറയുമ്പോൾ അദ്ദേഹം 6 മാസം നവദ്വീപിലും 6 മാസം വൃന്ദാവനത്തിലുമായിരിക്കും. ഇങ്ങനെയാണ് എല്ലാ വർഷവും അദ്ദേഹം താമസിക്കുന്നത്. തന്റെ ഭജന ചെയ്യുന്നത് 6 മാസം നവദ്വീപിലും 6 മാസം വൃന്ദാവനത്തിലും. ജഗന്നാഥ് ബാബാജിയിൽ നിന്ന് ശുദ്ധമായ ഭക്തി സേവനത്തെ കുറിച്ചുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഭക്തി വിനോദ ഠാക്കൂറിന് ലഭിച്ചു. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂറിന് നിർദ്ദേശങ്ങളെല്ലാം ഇദ്ദേഹത്തിൽ നിന്നാണ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ കാലത്ത് ഗൗരവ്രജ മണ്ഡലങ്ങളിലും പുരുഷോത്തമ ക്ഷേത്രത്തിലും ജഗന്നാഥപുരി ഏറ്റവും പുരോഗമിച്ച് രസിക വൈഷ്ണവനായിരുന്നു ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജി എന്ന് ഠാക്കൂർ വിനോദ പറയുമായിരുന്നു. ഇദ്ദേഹത്തിന് സർവഭൗമ, നമ്മുടെ ഈ പ്രണാം മന്ത്രത്തിൽ കാണാം, വൈഷ്ണവ സർവഭൗമ. വൈഷ്ണവ സർവഭൗമ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വൈഷ്ണവരിൽ ഏറ്റവും ഉയർന്ന, ഏറ്റവും ആദരിക്കപ്പെട്ടവനായിരുന്നു. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ തന്നെയാണ് അദ്ദേഹത്തിനെ വൈഷ്ണവ സർവഭൗമനായിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറയുന്നത്. കാരണം അന്ന് ആ ഒരു കാലത്ത് അത്രയും ഉയർന്ന ഒരു വൈഷ്ണവൻ മറ്റ് എങ്ങും അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിട്ടില്ല. പ്രധാനിയായ സർവഭൗമ എന്ന പദവി ഭക്തി വിനോദ ഠാക്കൂർ ആണ് ഇദ്ദേഹത്തിന് നൽകിയത്. 125-ാമത്തിൽ വയസ്സിൽ അദ്ദേഹത്തിന്റെ ശരീരം ഒരു അർദ്ധവൃത്തം പോലെ വളഞ്ഞതായിട്ട് കാണപ്പെട്ടു. കൺപോളകൾ, കണ്ണെന്ന് പറഞ്ഞാല് ഇങ്ങനെ പോള ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. കണ്ണ് തുറക്കാൻ പറ്റില്ല. തുറക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും വന്ന് ഇങ്ങനെ പിടിച്ച് കണ്ണിങ്ങനെ പൊക്കണം. ഒരാൾ വന്നിങ്ങനെ കണ്ണ് പൊക്കിയാലേ അദ്ദേഹത്തിന് വല്ലതും കാണാൻ സാധിക്കുകയുള്ളൂ. പോള വീണ്ടും കൈ വിട്ടാൽ വീണ്ടും കണ്ണിങ്ങനെ പോള വന്ന് അടഞ്ഞ് ഇങ്ങനെ തൂങ്ങിക്കിടക്കണം. കാരണം 125 വയസ്സായി. അദ്ദേഹത്തിനെ എപ്പോഴും പൂജിക്കുന്നത് ഗിരിരാജ ഗോവർദ്ധനമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയാണ് അദ്ദേഹം പൂജ ചെയ്യുന്നത്. അപ്പൊ പൂജ ചെയ്യാനായിട്ട് തുളസി മഞ്ജരികൾ അർപ്പിക്കാൻ അദ്ദേഹത്തിന് കണ്ണ് കാണുന്നില്ല. അപ്പൊ തന്റെ ശിഷ്യന്മാരാണ് ഇങ്ങനെ കൺപോള ഇങ്ങനെ പിടിച്ചു പൊക്കി കൊടുത്ത് അദ്ദേഹം ഈ തുളസി ദളം അർപ്പിക്കുന്നത്. 142 വയസ്സായപ്പോൾ കാണാനും നടക്കാനും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് വ്രജവാസി സേവകനായി ബിഹാരിലാൽ അദ്ദേഹത്തെ ചുമലിലേറ്റിക്കൊണ്ടിരുന്നു. എന്നാലോ ഒരു നാമസങ്കീർത്തനം ഉണ്ടാവുമ്പോൾ ആ കുട്ടയിൽ നിന്ന്, ആ ഒരു ബാസ്ക്കറ്റിലാണ് കൊണ്ടുവന്നത്, ആ ബാസ്ക്കറ്റിൽ നിന്ന് 4 അടി വായുവിലേക്ക് കുതിച്ച് ചാടും. ആനന്ദത്തിൽ പാടാനും നൃത്തം ചെയ്യാനും തുടങ്ങും. ശാരീരിക പരിമിതികൾക്കിടയിലും അദ്ദേഹം ഊർജ്ജസ്വലനായി ഭജന നടത്തി. നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ ഒരിക്കൽ ഒരു യാത്രയ്ക്ക് പോയപ്പോഴാണ് ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോ ആ യാത്രയ്ക്ക് ചെന്നപ്പോഴാണ് ഈ പ്രായത്തിൽ, അത് 115-18 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹം ആദ്യമായി തന്നെ നമ്മുടെ ബാബാജിയെ കാണുന്നത്. അന്ന് കണ്ടപ്പോ തന്നെ ഈ ഭജന നടത്തുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആനന്ദ നൃത്തം കണ്ട് ഇദ്ദേഹം അതിശയിച്ചു പോയി. അന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് സാധാരണ ബാബാജി അല്ല, വളരെ ഉയർന്ന ഒരു വൈഷ്ണവനാണ്. എനിക്ക് ഇദ്ദേഹത്തുമായിട്ടുള്ള സമ്പർക്കം വേണം എന്ന് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമുക്കറിയാം, ഇദ്ദേഹമാണ് ആ ഒരു സ്ഥലം, നമ്മുടെ ഗൗരചന്ദ്ര ജനിച്ച സ്ഥലം കണ്ടപ്പോഴും അദ്ദേഹത്തിന്റെ ആ ആനന്ദ നൃത്തത്തെ കുറിച്ച് വർണ്ണിച്ചിരുന്നു. പിന്നെ ഇദ്ദേഹം 60 വയസ്സ് വരെ ആയിരുന്നു 60 വർഷം വൃന്ദാവനത്തിലും 60 വർഷം നവദ്വീപിലുമായിരുന്നു. ഇങ്ങനെ ഓരോ വർഷവും 6 മാസം വെച്ച് മാറി മാറി അങ്ങനെ മൊത്തം നോക്കുമ്പോൾ 60 വർഷം വൃന്ദാവനത്തിൽ, അവിടെ സൂര്യകുണ്ടിലായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഗുരു അവിടെ മധുസൂദൻ ദാസ് ബാബാജി സൂര്യകുണ്ടിലായിരുന്നു. അങ്ങനെ 60 വർഷം അവിടെയും 60 വർഷം നവദ്വീപിലും. അപ്പൊ മൊത്തം ഇപ്പൊ 220 വർഷമായി. പിന്നെയുള്ള ശിഷ്ടകാലം ഇദ്ദേഹം തന്നെ പറയും, എനിക്ക് വൃന്ദാവനത്തിൽ നിൽക്കാൻ ഒരു അധികാരവുമില്ല. വൃന്ദാവനത്തിലൊക്കെ വളരെ വളരെ ഉയർന്ന ആത്മാക്കൾക്ക് ജീവിക്കാനുള്ള സ്ഥലമാണ്. എന്നെ പോലെ അധമനായിട്ടുള്ളവന് ശരണം നവദ്വീപിലാണ്. അങ്ങനെ അദ്ദേഹം നേരെ ഗൗരചന്ദ്രന്റെ സ്ഥലത്തേക്ക്, നവദ്വീപിലേക്ക് പോയി. അദ്ദേഹം പറയും, ഒരുപാട് രാജാക്കന്മാരുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ ഏത് രാജാവിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ഏത് രാജാവിന്റെ കീഴിലാണോ ജീവിക്കുന്നത്, ഏത് രാജാവിന്റെ
മണ്ഡലത്തിലാണ് ജീവിക്കുന്നത്, ആ രാജാവിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ഞാൻ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കലിയുഗത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ കലിയുഗത്തിലുള്ള നമ്മുടെ എല്ലാരെയും പ്രാർത്ഥിക്കുന്ന ആരെയാണ്? ഗൗരചന്ദ്ര. അപ്പൊ ആ ഗൗരചന്ദ്രന്റെ ധാമിലാണ് ഞാൻ ശരണം പ്രാപിക്കേണ്ടത്. അങ്ങനെ അദ്ദേഹം അവിടെ നവദ്വീപിലേക്കാണ് ശിഷ്ടകാലം അദ്ദേഹം കഴിച്ചുകൂട്ടിയത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എപ്പോഴും നാമം ജപിക്കുന്നതിന് മുമ്പ് എന്ത് പറയും? പഞ്ചതത്വ മന്ത്ര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഈ മന്ത്രം നമുക്ക് തന്നത്, ഈ ഒരു മന്ത്രം കമ്പോസ് ചെയ്തത് അത് ജഗന്നാഥദാസ് ബാബാജി മഹാരാജാണ്. അപ്പൊ അദ്ദേഹം പറയും, പഞ്ചതത്വ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മളുടെ അപരാധങ്ങൾ കാണില്ല, അപരാധങ്ങൾ എല്ലാം മാറ്റാനായിട്ട് ഈ മന്ത്രത്തിന് സാധിക്കും. ഈ മന്ത്രം നിങ്ങളെ സംരക്ഷിക്കും അപരാധത്തിൽ നിന്ന്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് ശുദ്ധീകരിക്കപ്പെടും. നിങ്ങൾക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം വേണമെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിനെ അല്ല വിളിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ നാമം, അത് സച്ചിനന്ദ എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ജയ് സച്ചിനന്ദന, ജയ് സച്ചിനന്ദന. ആ സച്ചിനന്ദനന്റെ കീർത്തനം ചൊല്ലുമ്പോ ഗൗരഹരി, ആ സച്ചിനന്ദനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നാമത്തിന് അത്ര ശക്തിയാണുള്ളത്. വിഷ്ണുപ്രിയ പ്രാണനാഥ, നിത്യാനന്ദ പ്രാണധന, സച്ചി സുധ, അങ്ങനെ ഉള്ള നാമങ്ങൾ പറയൂ. അദ്ദേഹം ഒരുപാട് കാരുണ്യങ്ങൾ നമുക്ക് വാരി വിതറുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് മഹാപ്രഭുവിന്റെ കാരുണ്യം നമുക്ക് കിട്ടും. ഇതാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് കാരുണ്യം കിട്ടാനുള്ള എളുപ്പ വഴിയാണ് എന്ന് ഇതെല്ലാം നമ്മുടെ ജഗന്നാഥദാസ് ബാബാജി മഹാരാജ് നമുക്ക് പറഞ്ഞു തന്ന നിർദ്ദേശമാണ്. ജപത്തിലും കീർത്തനത്തിലും ഉച്ചത്തിൽ ജപിക്കാൻ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. കീർത്തന വേളയിൽ അദ്ദേഹം പാടും, നിത്തായ് കി നാമ ഏനെ ചീരേ, കി നാമ ഏനെ ചീരേ, കി നാമ ദിനേ ദിതേ ചേരേ. ഓ ഭഗവാൻ നിത്യാനന്ദ, നിങ്ങൾ എത്ര മനോഹരമായ പേരാണ് കൊണ്ടുവന്നത്. ഓ നിതായ്, നിങ്ങൾ എത്ര മനോഹരമായ പേരാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആരുടെ? ഗൗരംഗ. ആ പേര് നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അപ്പൊ ഗൗരംഗ എന്ന പേര്, ആ ഗൗരംഗയുടെ പേരാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ജഗന്നാഥദാസ് ബാബാജി മഹാരാജ് ഏതാണ്ട് രാത്രി മുഴുവൻ ജപിക്കും. എന്നിട്ട് രാവിലെ എന്താ അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ വിഗ്രഹത്തിൽ 1108 ദണ്ഡവത് നമസ്കാരം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. 1108. എത്ര വയസ്സുള്ള വ്യക്തിയാണെന്ന് ചിന്തിക്കുക. നമുക്കൊക്കെ തന്നെ ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ തന്നെ ഒന്ന് കുനിയണമെന്നുണ്ടെങ്കിൽ കുനിയണം, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കുനിഞ്ഞ് ഒന്ന് തല വെച്ചൊന്ന് കുനിയും, കൈ വെച്ചിങ്ങനെ കാണിച്ചിട്ട് അങ്ങ് പോകും. പക്ഷെ ഇദ്ദേഹം ഫുൾ ദണ്ഡവത് നമസ്കാരം, ആ ശാരീരിക പ്രശ്നം ഉണ്ടായിട്ട്, അതും ഒന്നും രണ്ടും അല്ല, 1108 ദണ്ഡവത് നമസ്കാരങ്ങളാണ് എല്ലാ ദിവസവും അർപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭജനയൊക്കെ വളരെ രസകരം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെ അചിന്തനീയമായിട്ടുള്ള രീതിയിലുള്ള ഭജനയാണ്. 3 ദിവസം, എല്ലാ ദിവസവും എപ്പോഴും എങ്ങനെയാന്ന് വെച്ചാല് 3 ദിവസം അദ്ദേഹം ഒന്നും കഴിക്കില്ല, കുടിക്കില്ല, ഉറങ്ങില്ല, ഫുൾ ടൈം നാമം ജപിക്കും. 4-ാമത്തെ ദിവസം ആ വ്രതം മുറിച്ചിട്ട് എന്തെങ്കിലും ചെറിയതായിട്ട് ഏതെങ്കിലും ഫ്രൂട്ട്സ് വല്ല ധാന്യം എന്തെങ്കിലും കഴിക്കും. എന്നിട്ട് അടുത്ത 3 ദിവസം ഇതേപോലെ ഭജന. അപ്പം 3 ദിവസം ഒന്നും കഴിക്കില്ല, 4-ാമത്തെ ദിവസം കഴിക്കും. വീണ്ടും 3 ദിവസം ഒന്നും കഴിക്കില്ല, ഫുൾ ടൈം നാമജപവും ഇതുപോലെ നമസ്കാരവും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകും. 4-ാമത്തെ ദിവസമായിരിക്കും എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഇദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള ജീവിതമായിരുന്നു. ആരെയും ഒന്നിനെയും ആശ്രയിക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ അദ്ദേഹം വാർദ്ധക്യമായതുകൊണ്ട് അദ്ദേഹത്തിനെ സേവിക്കാനായിട്ട് ബിഹാരിലാൽ ഉണ്ടായിരുന്നു. ഭക്തി വിനോദ് ഠാക്കൂർ ശരിക്കും ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ശിക്ഷാഗുരു ആണ് നമ്മുടെ ജഗന്നാഥദാസ് ബാബാജി മഹാരാജ്. ഇദ്ദേഹത്തിന്റെ ദീക്ഷാഗുരു എന്ന് പറയുന്നത് ബിഹാരി എന്തായിരുന്നു? ദീക്ഷാഗുരു വിപിൻ ബിഹാരി ഗോസ്വാമി ആയിരുന്നു. പക്ഷെ അദ്ദേഹം കൂടുതലും സമ്പർക്കം ചെയ്യുന്നത് ജഗന്നാഥദാസ് ബാബാജിയാണ്. കാരണം വിപിൻ ബിഹാരി ഗോസ്വാമി ഇടയ്ക്ക് വെച്ച് തന്റെ ഗുരു പാത ഒന്ന് വഴി മാറി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് കൂടുതൽ അവിടെ നിന്ന് ഒന്നും നിർദ്ദേശങ്ങൾ കിട്ടുന്നില്ല. കൂടാതെ നമുക്കറിയാം എപ്പോഴാണ് നമ്മൾ ഗുരുവിനെ തിരസ്കരിക്കേണ്ടത്,
നമ്മുടെ ഭഗവാനിൽ നിന്നുള്ള പാത മാറിപ്പോകുവാണെങ്കിൽ നമുക്ക് ഗുരുവിനെ തിരസ്കരിക്കാം. അപ്പൊ അദ്ദേഹം ദീക്ഷ എടുത്തത് ബിപിൻ ബിഹാരി ഗോസ്വാമിയിൽ നിന്നാണെങ്കിൽ പോലും കൂടുതലും അദ്ദേഹം നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് എല്ലാം ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്നാണ്. അദ്ദേഹം അതുകൊണ്ടാണ് ജഗന്നാഥ് ദാസ് ബാബാജിയെ കൂടുതൽ കൂടുതൽ സമീപിക്കേണ്ടി വന്നത്, തന്റെ ഗുരു ഒന്ന് വഴി മാറിപ്പോകുന്നത് കണ്ടതുകൊണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ജീവിതം വളരെ ലളിതമായ ജീവിതം. പിന്നെ ഭക്തി വിനോദ് ഠാക്കൂർ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭജനയുടെ രീതി കുറച്ചുകൂടെ മാറും. ഇവർ രണ്ടുപേരും, ഭക്തി വിനോദ് ഠാക്കൂറും ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജും രണ്ടുപേരൂടെ ചേർന്ന് 3 ദിവസം എന്നുള്ളത് 11 ദിവസവും 11 ദിവസം നാമവും സങ്കീർത്തനവും ഹരികഥയും എല്ലാമായിട്ട് ഉറങ്ങാതെ ഇരിക്കും, ഒന്നും കഴിക്കില്ല. പിന്നെ 11 ദിവസം കഴിയുമ്പോഴത്തേക്കും ഭക്തി വിനോദ് ഠാക്കൂർ ഒരു വലിയ ഒരു സദ്യ തന്നെ ഇദ്ദേഹത്തിന് സമർപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂറിനെ ഇദ്ദേഹം ബാബാജിയാണ്. ബാബാജി എന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ ഗോസ്വാമി രീതിയിൽ ബാബാജി വേഷം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ ഭക്തി വിനോദ് ഠാക്കൂർ ഒരു മജിസ്ട്രേറ്റ് ആണ്, ഗൃഹസ്ഥനാണ്, 10 മക്കളുണ്ട്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഒരു വ്യക്തിയാന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരിക്കലും ഭക്തി വിനോദ് ഠാക്കൂറിനെ മാറ്റി നിർത്തിയിട്ടില്ല. അദ്ദേഹം ഭക്തി വിനോദിനെ എന്താ ഒരു ഉയർന്ന ഭക്തനായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ അത്രയും ഏറെ ഒരു കൂടുതൽ സഹവാസം ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്നും, അദ്ദേഹം അത്രയും ബിസി ആയിട്ടുള്ള ജീവിതമായിട്ട് പോലും എപ്പോഴെല്ലാം അവസരം കിട്ടുന്നോ ഈ വൈഷ്ണവരോ ഇദ്ദേഹവുമായിട്ട് സമ്പർക്കം ചെയ്യുമായിരുന്നു. പിന്നീട് നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ ഈ ചാതുർമാസ്യത്തിലെ കാര്യം. ചാതുർമാസ്യത്തിലുള്ള അദ്ദേഹത്തിന്റെ കഠിന വ്രതത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചാതുർമാസ്യത്തില് ഇദ്ദേഹം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ മാസം, ആ ഒരു മാസത്തില് ഫുൾ ടൈം നാമജപമാണ്, വേറെ ഒന്നുമില്ല. അതായത് ആ ഭജൻ കുട്ടിയിൽ പോയിരുന്ന് നാമം ജപിക്കും. പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ബാത്റൂമിൽ പോവേണ്ടി വരുമോ അങ്ങനെ ഉള്ള സ്ഥിതിയിൽ മാത്രമേ അദ്ദേഹം വരൂ. പിന്നെ അദ്ദേഹം ഒന്നും ആരെടുത്തും നാമജപം അല്ലാതെ, ഭഗവാനെ കുറിച്ചല്ലാതെ മറ്റൊരു കാര്യവും ആരെടുത്തും സംസാരിക്കില്ല. അപ്പൊ ഒരു ദിവസം ഇദ്ദേഹം ഇവിടെ നമ്മുടെ ഇതുപോലെയുള്ള വ്രതം ഇദ്ദേഹം ഇങ്ങനെ ഓരോ വ്രതം എടുക്കും. ഇപ്പൊ ചാതുർമാസ്യം അല്ലെങ്കിൽ പോലും ഇദ്ദേഹം പല ടൈപ്പ് വ്രതങ്ങൾ എടുക്കാറുണ്ട്. അപ്പൊ ഒരിക്കൽ 3 മാസത്തെ വ്രതം അദ്ദേഹം എടുക്കുമായിരുന്നു. അപ്പൊ ആ 3 മാസത്തെ വ്രതം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒന്നും സംസാരിക്കില്ല, ഫുൾ ടൈം നാമം ജപിക്കും, അത്ര കഠിന സാധനയിലിരിക്കുകയാണ്. അപ്പോ ഇടയ്ക്ക് വെച്ച് 2 മാസം കഴിഞ്ഞപ്പോ ഇദ്ദേഹം പെട്ടെന്ന് എന്തോ ഒരു കാര്യം ബിഹാരി ലാലിന്റെ അടുത്ത് സംസാരിച്ചു. എന്ന് വെച്ചാൽ വേറൊരു ഭൗതികമായിട്ടുള്ള എന്തോ ഒരു വിഷയം അന്വേഷിച്ചതാണ്. അത് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അദ്ദേഹത്തിന് ചിന്ത വന്നു, അയ്യോ ഞാൻ എന്റെ വ്രതം മുറിച്ചു. വീണ്ടും ആ സമയം തൊട്ട് വീണ്ടും 3 മാസത്തേക്കായിട്ട് അദ്ദേഹത്തിന്റെ വ്രതം കൂട്ടുകയാണ് ചെയ്തത്. അത്ര ഭക്തിയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു നിമിഷം പോലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കളയാൻ അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. അത്ര ചിട്ടയോടുള്ള ഒരു ജീവിതമായിരുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ഒരുപാട് ബഹുമാനിക്കാം. നമ്മൾ ഇങ്ങനെയുള്ള ഒരു പരമ്പരയിലാണ് നമ്മൾ ബന്ധിക്കപ്പെട്ടത് എന്ന്. ആ ഒരു പരമ്പരയിൽ വന്ന് നമ്മൾ എവിടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ്, എത്രയോ ജന്മം അലഞ്ഞ് തിരിഞ്ഞ് ഇവിടെ എത്തിയല്ലോ, അതിൽ നമുക്ക് തീർച്ചയായിട്ടും ബഹുമാനിക്കാം. നമ്മുടെ ആചാര്യന്മാരൊന്നും നിസ്സാരക്കാരല്ല. അവർ ചെയ്യുന്ന ഭജനയൊക്കെ കാണുമ്പോൾ നമ്മൾ അവർ ചെയ്തതിന്റെ ഒരു 0.0001% നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. കാരണം അത്ര വലിയ സാധനയാണ് ഇത്രയും ശുദ്ധ ഭക്തരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് നോക്കാം ചാതുർമാസ്യത്തില് 4 മാസത്തെ വ്രതമാണ് അദ്ദേഹം എടുക്കുന്നത്. അപ്പോ ചാതുർമാസത്തിൽ ഇദ്ദേഹത്തിന്റെ വ്രതം
ഒരു മാസം ആദ്യത്തെ മാസത്തില് വൈകിട്ട് 4 വാഴപ്പഴം മാത്രമാണ് കഴിക്കുന്നത്. അപ്പൊ വൈകിട്ട് ആ ഒരു നേരം മാത്രം 4 വാഴപ്പഴം കഴിക്കും. അപ്പൊ ഇതെല്ലാം സന്ധ്യ കഴിയുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുന്നതാണ്. പിന്നീട് 2ാമത്തെ മാസം ആകുമ്പോൾ പേരയ്ക്ക മാത്രം കഴിക്കും. മൂന്നാമത്തെ മാസമാകുമ്പോൾ അദ്ദേഹം കുറച്ച് മോരും വെള്ളമാണ് കഴിക്കുന്നത്. പിന്നെ 4ാമത്തെ മാസമാകുമ്പോൾ ഉപ്പില്ലാതെ വേവിച്ച വാഴപ്പൂവ് മാത്രമാണ് കഴിക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അത്രയും ഇന്റൻസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സാധന എന്ന് പറയുന്നത്. തന്റെ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കാൻ ഠാക്കുര വിനോദ ജഗന്നാഥദാസിനോട് ചൈതന്യ മഹാപ്രഭു അവതരിച്ച സ്ഥലം കാണാൻ ആവശ്യപ്പെട്ടു. ഇത് നമ്മൾ നേരത്തെ അതിന്റെ ലീല പറഞ്ഞതാണ്. ഗൗരംഗ പ്രേമത്തിന്റെ ലഹരിയിൽ ജഗന്നാഥദാസ് ബാബാജി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ യോഗപീഠം കണ്ടുപിടിച്ചപ്പോൾ വായുവിൽ കുതിച്ചുപാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. ജഗന്നാഥദാസ് ബാബാജിക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ കുറച്ച് ലീലകളാണ്. അതായത് അദ്ദേഹത്തിനെ ഒരു ദിവസം ഒരുപാട് പേര് ഇദ്ദേഹത്തിനെ കാണാൻ വരും. ഇദ്ദേഹം അത്രയും വലിയ ഭക്തനായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ നാമത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിരുചിയൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഇദ്ദേഹത്തിനെ ഇമിറ്റേറ്റ് ചെയ്യാനും തുടങ്ങാം. അപ്പൊ ജഗന്നാഥദാസ് ബാബാജിയെ പോലെ ആകാനായിട്ട് അനുകരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അനുകരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ അവരുടെ ദിശ മാറും. ഒന്നുകിൽ അവർ ഈ ഹരികഥയൊക്കെ പറയുന്നത് പണം കിട്ടാനും അവരുടെ ആവശ്യങ്ങൾ അവരുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നടത്താനും ഒക്കെ ആയിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ജഗന്നാഥദാസ് ബാബാജിക്ക് ഒരുപാട് അസ്വസ്ഥത ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ കൂടുന്നത് കൊണ്ട്. അപ്പൊ ഒരിക്കലൊരു ഭാഗവത കഥാകാരൻ ജഗന്നാഥദാസ് ബാബാജിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എനിക്കൊരു നിർദ്ദേശം തരുമോ എന്ന് ചോദിക്കും. അപ്പൊ ഇദ്ദേഹം ബാബാജി പറഞ്ഞത്, ആദ്യം നീ ഈ ഭാഗവതം പറയുന്നത് നിർത്തുക, മറ്റുള്ളവരെ ഭാഗവതം പറഞ്ഞ് കേൾപ്പിക്കാതിരിക്കുക. നീ ഭാഗവതം പറയുന്നത് നിന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ്. ശ്രീമദ് ഭാഗവതം അത് ഹൃദയത്തിൽ നിന്ന് വരാനുള്ളതാണ്. ഹൃദയത്തിൽ നിന്ന് വന്നാലേ കേൾക്കുന്നവനും മാറ്റം ഉണ്ടാവുകയുള്ളൂ, അവരെയും പ്രചോദനം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നീ നിന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടി പറയുന്ന കഥയാണ് ഇത്, നീ ആദ്യം നിർത്തുക. നിനക്ക് വയറ് നിറയ്ക്കണമെങ്കിൽ നീ വേറെന്തെങ്കിലും ജോലി ചെയ്യും, എന്നിട്ട് നീ ഭാഗവതം പറയൂ. നിസ്വാർത്ഥമായിട്ട് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ വേണം ശ്രീമദ് ഭാഗവതം കഥകൾ നീ ചൊല്ലാനായിട്ട്. ഇദ്ദേഹം പറഞ്ഞ ഈ നിർദ്ദേശം കേട്ട് ഉടൻ തന്നെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ശരണം പ്രാപിച്ചു. ഇതുപോലെയുള്ള ബാബാജിമാരുടെ അടുത്ത് ശരണം പ്രാപിച്ചാൽ അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും അവരുടെ ആ മുക്തി പദം അവരുടെ കാൽ കീഴിൽ വന്നെത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരിക്കല് ഒരു ബിസിനസ്സുകാരൻ ശ്രീനാഥ് റോയ് എന്ന പേരാണ് നവദ്വീപിൽ വന്നു ജഗന്നാഥദാസ് ബാബാജിയെ കാണാൻ. അപ്പൊ ഇദ്ദേഹം പറയും, അങ്ങ് എന്തെങ്കിലും ഒരു സിദ്ധി, അന്ന് സിദ്ധ ബാബാജി ആണല്ലോ, അപ്പൊ സിദ്ധനാണ്. അപ്പൊ ഒരുപാട് സിദ്ധൻ മാജിക് കാണിക്കാൻ അങ്ങേക്ക് സാധിക്കും. അപ്പൊ എന്തെങ്കിലും ഒരു മാജിക് അങ്ങ് കാണിക്കാമോ, സിദ്ധികൾ എന്തെങ്കിലും ഒന്ന് പ്രദർശിപ്പിക്കാമോ എന്ന് ചോദിക്കും. അപ്പൊ ഇദ്ദേഹം പറയും, എനിക്കതൊന്നും അറിഞ്ഞൂടാ, എനിക്ക് ആകെ നാമം ജപിക്കാനേ അറിയൂ. അപ്പൊ അത്ര വിനീതനായിട്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞ, അല്ലല്ല, അങ്ങയുടെ ഈ ശരീരത്തിൽ ഇത്രയും 100 വർഷത്തിൽ കൂടുതലായിട്ട് ഈ പുണ്യ ശരീരസ്ഥനായി നിൽക്കുകയാണ്, അപ്പൊ എന്തെങ്കിലും ഒന്ന് കാണിക്കുമെന്ന് പറയും. അപ്പം നമ്മുടെ ജഗന്നാഥദാസ് ബാബാജി എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു വടിയെടുത്ത് തറയിലിട്ട് അടിച്ച് ഇറങ്ങിപ്പോ, ഇവിടെ നിക്കല്ലേ, ഓടിപ്പോ എന്നും പറഞ്ഞ് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പൊ ഈ ശ്രീനാഥ് റോയ് പെട്ടെന്ന് എന്താ ഇത് കേൾക്കുമ്പോ, എന്താ അവിടെ വേറെ ആരും ഇല്ല, തന്നോടാണ് പറഞ്ഞതെന്ന് കരുതി താൻ എന്തേലും അപരാധം ചെയ്തെന്ന് പറഞ്ഞ് ഇദ്ദേഹം ക്ഷമ ചോദിക്കും. അയ്യോ, ഞാൻ എന്തേലും അപരാധം ചെയ്തെങ്കിൽ ക്ഷമിക്കണം, ഞാൻ പോയേക്കാമെന്ന് പറയും. അപ്പൊ ബാബാജി പറയും, അല്ലല്ല, നിന്റെ അടുത്തല്ല ഞാൻ പറഞ്ഞത്, നീ അവിടെ ഇരുന്നോളൂ, നിന്റെ അടുത്തല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം ചോദിക്കും, പിന്നെ ആരെടുത്താണ്, വേറെ ആരും ഇവിടെ ഇല്ലല്ലോ. പറയും, ഞാൻ ഈ അടിച്ചത് അങ്ങ് വൃന്ദാവനത്തില് രാധാകുണ്ടിന്റെ അടുത്ത് ലോകനാഥ് സ്വാമിയുടെ ഒരു സമാധിയുണ്ട്. ആ സമാധിയുടെ അടുത്ത് കുറെ തുളസി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ തുളസി ദളങ്ങൾ തിന്നാനായിട്ട് ഒരു ആട് വരുന്നു. ആ ആടിനെ ഓടിച്ചതാണ്. ആ ആടിനെ ഓടിക്കാനായിട്ടാണ് ഞാൻ ഈ വടി വെച്ച് തറയിൽ അടിച്ചത്, അല്ലാതെ നിന്നെ ഓടിക്കാനല്ല. അപ്പൊ ഇദ്ദേഹത്തിന് വിചാരിക്കുവേ, ഇതെങ്ങനെ സാധിക്കും? കാരണം എവിടെ നിന്നാണ് ഇത് പറയുന്നത്? നവദ്വീപിലാണ്.
നവദ്വീപിൽ നിന്ന് വടിവെച്ചടിച്ചാൽ അങ്ങ് വൃന്ദാവനത്തിലുള്ള ആടെങ്ങനെയാ കേൾക്കുക? അപ്പൊ ഇദ്ദേഹത്തിന് ഒരു സംശയം തോന്നും. ഉടനെ രാധാകുണ്ടിലേക്ക് ഒരു ടെലഗ്രാം അയക്കും, ഇത് സത്യമാണോ നടന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ ഈ ടെലഗ്രാമിന് കുറച്ചു ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് റിപ്ലൈ വന്നു. അപ്പൊ അതിൽ എഴുതിയിട്ടുണ്ട്, ശരിയാണ്, സ്ഥിരമായിട്ട് ഒരാട് വന്ന് ഈ തുളസി ദളം കഴിക്കുന്നുണ്ട്. ഈ സമാധിയുടെ മന്ദിരത്തിന്റെ വരാന്തയിലാണ് ഇത് ഉള്ളത്. അപ്പോ ഒരു വടി വെച്ച് അടിക്കുന്ന ശബ്ദം കേട്ടതിന് ശേഷം ഈ ആട് ഓടിപ്പോയി. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി ബാബാജി മഹാരാജ് ചെയ്ത ആ ഒരു സിദ്ധി, അദ്ദേഹത്തിന് സിദ്ധനും കൂടെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ശക്തിയാണ് എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അതിനുശേഷം ഈ ഒരു ബിസിനസ്സുകാരൻ പോയതിനു ശേഷം ബിഹാരിലാല് ബാബാജിയോട് ചോദിക്കും, അങ്ങ് എന്തിനാണ് ഇതുപോലെയുള്ള സിദ്ധകളൊക്കെ ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്തിനാണ്? അപ്പൊ ബാബാജി പറയും, ചില ആൾക്കാർക്ക് മഹാപ്രഭുവിന്റെ അടുത്ത് ഒരു വിശ്വാസവുമില്ല. അപ്പോ ഞാൻ ഇങ്ങനെയുള്ള മാജിക്കുകളൊക്കെ അതായത് ഇതുപോലെയുള്ള സിദ്ധികൾ കാണിക്കുമ്പോ അങ്ങനെയെങ്കിലും അവര് ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽപാദങ്ങളിൽ ശരണം ചെയ്യുമല്ലോ, അതിനുവേണ്ടി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയും. ഇദ്ദേഹത്തിന് അത്ര തന്നാമവും ചൈതന്യ മഹാപ്രഭുവിനോടും വളരെ വളരെ ആകർഷണമായിരുന്നു, ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു. ഒരിക്കൽ നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂറിന് ഒരുപാട് മക്കളുണ്ട്. അതിലൊരു മകന് ഭയങ്കരമായിട്ടുള്ള അസുഖം വന്നു. കൽക്കട്ടയിലുള്ള ഡോക്ടർമാരൊക്കെ വന്നിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ മകനെ ബാബാജിയുടെ അടുത്ത് കൊണ്ടു ചെല്ലുന്നു. ബാബാജി എന്തു പറയും? ഭഗവാൻ അർപ്പിച്ച ആ പ്രസാദത്തിലുള്ള തുളസി അത് അവന്റെ നാക്കിൽ വെക്കുക, എന്നിട്ട് അവനെ മഹാപ്രഭുവിന്റെ യോഗപീഠമുള്ള സ്ഥലത്ത് പോയി ഒന്ന് ഉരുളാൻ പറയുക. തീർന്നു, അവന്റെ അസുഖം എല്ലാം മാറിക്കോളും. വളരെ നിസ്സാരമാണ്. ഇന്നത്തെ കാലത്തുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ ഇത് ആരെങ്കിലും വിശ്വസിക്കോ? നമുക്ക് വിശ്വാസമില്ല. ഭഗവാന്റെ അടുത്ത് എത്ര ഭക്തിയുണ്ട്, ഇതൊക്കെയാണ് നാമം ജപിക്കും എന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ഉടനെ ഭൗതികമായിട്ടുള്ള ഒരു റിസൾട്ടിന് വേണ്ടിയാണ് നമ്മൾ ഓടിപ്പോവുക. പക്ഷെ ഇവിടെ ഇതാരാണ്? ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറയുന്നത് അദ്ദേഹം സാധാരണ വ്യക്തിയല്ല, ഒരു മജിസ്ട്രേറ്റ് കൂടിയാണ്. ആ മജിസ്ട്രേറ്റ് ആണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് തന്റെ ഗുരു പറഞ്ഞ നിമിഷം പ്രതി അദ്ദേഹം മറ്റൊന്നും ചിന്തിച്ചില്ല. നേരെ ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ കുട്ടിക്ക് പ്രസാദത്തിൽ വെച്ച തുളസീദളം വായിൽ വെക്കുകയും പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആ യോഗപീഠത്തിൽ കൊണ്ടുപോയി കുട്ടിയെ മണ്ണിൽ ഉരുട്ടുകയാണ് ചെയ്യുന്നത്. ഉടൻ തന്നെ അന്ന് വൈകിട്ട് തന്നെ കുട്ടിയുടെ അസുഖം മാറി. അപ്പൊ അതാണ് ബാബാജിയുടെ ആ നാമത്തിലുള്ള വിശ്വാസം, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനുള്ള അനന്യമായിട്ടുള്ള ഭക്തിയായിരുന്നു അദ്ദേഹത്തിന്. പിന്നീട് നമുക്കറിയാം ബിഹാരി ലാലാണ് നമ്മുടെ ബാബാജിയെ ബാസ്ക്കറ്റിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഒരിക്കൽ ഈ ബാബാജിയെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ നവദ്വീപ് ഡാമിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ചില ആൾക്കാർ ഈ ബാബാജിക്ക് ഇങ്ങനെ ദക്ഷിണയായിട്ട് പൈസ ഇടും. അപ്പൊ 1 രൂപ ഒരാൾ ഇങ്ങനെ ബാസ്ക്കറ്റിൽ ഇട്ടു. അപ്പൊ ആ വ്യക്തി ഇങ്ങനെ 1 രൂപ ബാസ്ക്കറ്റിൽ ഇട്ടപ്പോ ബാബാജി ഉടനെ ബിഹാരിയുടെ അടുത്ത് പറയും, നിർത്ത്, ആ പൈസ ഇട്ട ആളടുത്തോട്ട് ചെല്ലാൻ പറയും. അങ്ങനെ തിരിച്ച് ആ പൈസ ഇട്ട ആളടുത്ത് ചെന്നിട്ട് പറയും, ഇപ്പൊ ഇട്ട 1 രൂപ നിങ്ങൾ തിരിച്ചെടുക്കാൻ പറയും. അപ്പം അദ്ദേഹം പറയാ, അതെന്താണ്? ഈ 1 രൂപ ഇവിടെ ഇട്ടപ്പോൾ എത്ര ഭാരമാണ് എന്റെ ശിഷ്യനായ ബിഹാരി ചുമക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അപ്പൊ ഈ നിങ്ങളുടെ പോക്കറ്റിലുള്ള ഇത്രയും പണത്തിന് എന്ത് ഭാരമായിരിക്കും, നിങ്ങൾ അതെങ്ങനെ താങ്ങുന്നു? അപ്പൊ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരുപാട് പണം സമ്പാദിക്കുന്നവർക്ക് ഹരിഭജനയിൽ ഒരു ആകർഷണവും കാണില്ല. അത്യാഹാര പ്രയാസശ്ച പ്രജൽപാനീയമാഗ്രഹം നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചു. ആ അത്യാഹാരവും പ്രയാസവും, ആ അത്യാഹാരം എന്താണ്? അമിതമായി സമ്പാദിക്കുക, ഇതായിരുന്നു ആ വ്യക്തിക്ക്. പിന്നീട് മറ്റൊരു ലെസൺ എന്താന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ ബാബാജിക്ക് ഒരാള് ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് പണം കൊടുത്തത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും.
അദ്ദേഹത്തിന് എത്ര രൂപയാണ് ഒന്നും കാണാൻ പറ്റില്ല. കാരണം കണ്ണെല്ലാം ഇങ്ങനെ അടഞ്ഞ് കണ്ണും കാണാൻ നടക്കാനും ഒന്നും പറ്റാതിരിക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം ആ വ്യക്തിയെ പോലും കാണുന്നില്ല. ആ വ്യക്തി ഇട്ട രൂപ ഏത് മനസ്ഥിതിയോട് കൂടിയാണ് ഇട്ടതെന്ന് ഇദ്ദേഹത്തിന് അറിയാം. കാരണം ഈ വ്യക്തി ചില വ്യക്തികളൊക്കെ ഇങ്ങനെ പൈസ ഇടുന്നത് എന്ന് വെച്ചാൽ അവര് സാധനമൊന്നും ചെയ്യില്ല. അവരുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തി ഒന്നും ചെയ്യണ്ട, നമ്മൾ കുറെ സമ്പാദിക്കുമ്പോൾ കുറച്ചൊക്കെ ദാനമായിട്ട് സാധുക്കൾക്കൊക്കെ കൊടുത്താൽ അതൊക്കെ നല്ല പുണ്യമാണ്. എന്നാൽ അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് ഒരിക്കലും ബാബാജി പൈസ സ്വീകരിക്കില്ല. എന്നാൽ ഒരു ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി തരുന്നതും അല്ലാതെ വൈഷ്ണവ ശുദ്ധ ഭക്തന്മാരുടെ കൊടുക്കുന്നതെല്ലാം അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു. അപ്പൊ അത് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അപ്പൊ ഈ ബാബാജിക്ക് ചിലപ്പം വൈഷ്ണവരൊക്കെ കൊടുക്കുന്ന പണം ഉണ്ടെങ്കിൽ ബാബാജി അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് ബിഹാരി ലാലിന്റെ അടുത്ത് പറയും, നീ രസഗുള വാങ്ങിക്കൂ എന്ന് പറയും. അപ്പൊ ബിഹാരി രസഗുളയോ? ബാബാജി രസഗുള കഴിക്കുക. ബാബാജി കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ പഴങ്ങളും എന്തെങ്കിലും കുറച്ച് ഒരു നേരം സന്ധ്യാസമയത്ത് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഫുൾ ടൈം ഭജനയാണ്. അപ്പൊ എങ്ങനെയാണ് രസഗുള? എന്തിനാ ഈ രസഗുള വാങ്ങിക്കാൻ പറയണത്? അത് നവദ്വീപിലുള്ള പശുക്കൾക്ക് കൊടുക്കാനാണ്. അപ്പൊ പശുക്കൾക്ക് കൊടുക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അവിടെയുള്ള മറ്റ് സാധു ആയിട്ടുള്ള മറ്റ് ഭജനയൊക്കെ ചെയ്യുന്നവർക്ക് അദ്ദേഹം കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവിടെയുള്ള മിക്കവരും നേരെ പോകുന്നവരല്ല. എല്ലാം പണം ആഗ്രഹിച്ചും എല്ലാം ഭൗതികമായിട്ട് എന്തെങ്കിലും ഒരു ലക്ഷ്യത്തോടെ ഇരുന്ന് നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെക്കാളും പശുവായിട്ട് തന്നെ നിൽക്കുകയാണ്. മനുഷ്യരെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. പുറമേ ഈ വേഷങ്ങളൊക്കെ ധരിച്ചാലും അവരുടെ ഉള്ളഴുക്കാണ്. അതുകൊണ്ട് ഈ പശുവിനെ നീ കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. കൂടാതെ ധാമിലുള്ള എല്ലാ ജീവജാലങ്ങളോടും അദ്ദേഹത്തിന് കാരുണ്യമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം മഹാപ്രസാദം കഴിക്കാൻ പോവുമായിരുന്നു. അപ്പോഴാണ് കുറെ കുഞ്ഞു കുഞ്ഞു നായ്ക്കുട്ടികൾ വരും. അപ്പൊ നായ്ക്കുട്ടികൾ ഇങ്ങനെ വന്നപ്പോ ബിഹാരി ലാൽ ഉടനെ അതിനെയൊക്കെ ഓടിച്ചു വിടും. അപ്പോ ജഗന്നാഥദാസ് ബാബാജി പറയും, നീ അപരാധം ചെയ്തു, ഞാൻ ഒന്നും കഴിക്കാൻ പോകുന്നില്ല. നീ ആ ധാമിലുള്ള നായ്ക്കുഞ്ഞുങ്ങളെയാണ് നീ ഓടിച്ചു വിട്ടത്. അവരെല്ലാം ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർക്കാണ് ഈ രണ്ടു മുഖങ്ങളുണ്ട്. രണ്ടു മുഖവും ഒന്നുമില്ലാതെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ജീവികളാണ്. അതിനെ നീ ഓടിച്ചു വിട്ടു, നീ അപരാധം ചെയ്തു. നീ ആ നായ്ക്കുഞ്ഞുങ്ങളെ എല്ലാം തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് ആഹാരം കൊടുക്ക്, എന്നാൽ മാത്രമേ ഞാൻ പ്രസാദം കഴിക്കുകയുള്ളൂ. അവരാരും സാധാരണ നായ്ക്കുഞ്ഞുങ്ങളല്ല, അവരെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ ബിഹാരി തിരിച്ചു പോയിട്ട് ആ നായ്ക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. അപ്പൊ ബാബാജി കഴിക്കുന്ന അതേ പാത്രത്തിലാണ് ഈ നായ്ക്കുഞ്ഞുങ്ങളും ആഹാരം കഴിക്കുന്നത് നവദ്വീപിലുള്ള. പിന്നീടുള്ള ഒരു ലീല എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോ ഉള്ള വൈഷ്ണവ കലണ്ടർ, നമ്മളിപ്പോ ഓരോ ആവിർഭാവ ദിനം, തിരോഭാവ ദിനം, നമ്മുടെ ഏകാദശി, അങ്ങനെയുള്ള ഒരുപാട് വൈഷ്ണവ കാര്യങ്ങളൊക്കെ ഉള്ള വൈഷ്ണവ കലണ്ടർ, അത് ശരിക്കും ഉണ്ടാക്കിയത് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറാണ്. അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തത് ബാബാജിയാണ്. ജഗന്നാഥദാസ് ബാബാജിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനോട് പറയുന്നത്, നീ വൈഷ്ണവ കലണ്ടർ നിർമ്മിക്കണം. അന്ന് എത്ര വയസ്സുണ്ടെന്നറിയോ? അന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന് 12 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ 12 വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹം ഈ കലണ്ടർ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ജഗന്നാഥദാസ് ബാബാജി ഒരുപാട് ലീലകളുണ്ട്. അദ്ദേഹം ഒരിക്കൽ വൃന്ദാവനത്തില് ഒരു റൊട്ടിയാണ് മധുകരിയായിട്ട് കിട്ടിയത്. അപ്പൊ ഈ റൊട്ടിയെ ആദരിച്ചിട്ട് ഇദ്ദേഹം അവിടെ വൃന്ദാവനത്തിൽ തൂക്കുന്ന ആൾക്ക് കൊടുത്തു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന സ്മാർത്ഥ ബ്രാഹ്മണരെല്ലാരും കൂടെ, എന്താണ് സർവഭൗമ വൈഷ്ണവനായ ബാബാജി, നീ തെറ്റായിട്ടുള്ള ഉദാഹരണമല്ലേ കാണിക്കുന്നത്? ഇവിടെയുള്ള തൂപ്പുകാർക്കാണോ നീ ആഹാരം ഷെയർ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പൊ ബാബാജി പറയും, ഇവിടെ ഈ വൃന്ദാവനത്തിൽ തൂക്കാൻ വന്നവരൊക്കെ വെറുതെ സാധാരണ ആൾക്കാരാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതെല്ലാം ദേവന്മാരാണ്. ഈ ഒരു സമയത്ത്
ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അവതരിച്ചതാണ് അവര്. ഇവിടെ എല്ലാം ധാമ തൂക്കാൻ വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ വലിയ സേവനമാണ്. അപ്പോ ഞാൻ റൊട്ടി കൊടുത്തത് അവരുടെ കാരുണ്യം എനിക്ക് കിട്ടാനാണ്. അങ്ങനെയെങ്കിലും എനിക്ക് എന്റെ ഭക്തിയിൽ ഉയർച്ച കിട്ടാൻ വേണ്ടി അവരുടെ കാരുണ്യത്തിന് വേണ്ടി ഞാൻ കൊടുത്തതാണ്. അല്ലാതെ അവര് സാധാരണ വ്യക്തികളല്ല. ഈ വ്രജഭൂമിയിലെ വ്രജ മണ്ണിന് അത്രയും പ്രാധാന്യം ഇദ്ദേഹം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും പ്രാധാന്യം കൊടുത്തിട്ട് അവസാന നാളുകളിൽ അദ്ദേഹം എങ്ങോട്ട് പോയി? നവദ്വീപിലോട്ട് പോയി. കാരണം അദ്ദേഹത്തിന് താൻ അത്രയും പതീതനാണ്, തനിക്ക് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് കരുതി അദ്ദേഹം അവിടെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരിക്കൽ ഇദ്ദേഹം ഇങ്ങനെ നാമം ജപിക്കും. 3-4 ദിവസം ഒന്നിച്ചിങ്ങനെ നാമം ജപിക്കും. പിന്നെയാണ് ഒന്നും കഴിക്കാതെ ഉറങ്ങാതെ നാമം ജപിക്കും. പിന്നെ ഈ 3-4 ദിവസത്തിൽ ഒരിക്കലാണ് ഇദ്ദേഹം കഴിക്കാൻ വരുന്നത്. അപ്പോ ഒരു ദിവസം ഇദ്ദേഹം കുറച്ചു കൂടുതൽ ദിവസം ഇങ്ങനെ നാമം ജപിക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഈ ബിഹാരി ലാലാണ് ഇദ്ദേഹം കഴിക്കാനായിട്ട് എല്ലാം കുക്ക് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ബിഹാരി ലാലാണ്. അപ്പൊ ഒരു ദിവസം കൂടുതൽ ദിവസം എടുത്തപ്പോ തിരിച്ച് ബാബാജി വന്നപ്പോ ബിഹാരി പറയും, ഓ ഞാൻ വലിയ ഒരു തെറ്റ് ചെയ്തു, അങ്ങേ ഇത്രയും ദിവസമായിട്ട് കാണാഞ്ഞപ്പോ ഞാൻ അങ്ങേക്ക് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോ അങ്ങേക്ക് എനിക്ക് എന്തെങ്കിലും സേവനം ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോ അങ്ങ് ഒരുപാട് ഒരുപാട് വിശന്നിരിക്കുമായിരിക്കുമല്ലോ, ഞാൻ കൂടുതൽ ഞാൻ അങ്ങേക്ക് സേവനം ചെയ്യാന്ന് പറയും. അപ്പൊ ബാബാജി ബിഹാരിയെ വഴക്ക് പറയും, നീ എന്തിനാണ് എപ്പോഴും വിശപ്പ് ഇതെന്നൊക്കെ പറയുന്നത്, വിശക്കുന്നു എന്ന് എപ്പോഴും പറയുന്നത്, അതൊക്കെ ശരീരത്തിനാണ്. നീ കർത്താല് പിടിക്കൂ, എന്നിട്ട് നാമം ജപിക്കൂ. അപ്പോ ഈ തിന്നുക ഉറങ്ങുക എന്നുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ വരുന്നതേയില്ല. ഫുൾ ടൈം നാമഭജനത്തിനെ കുറിച്ച് മാത്രമേ അദ്ദേഹത്തിന്റെ ചിന്തയുള്ളൂ. പിന്നീട് ഒരിക്കൽ നവദ്വീപില് വലിയ ഒരു വെള്ളപ്പൊക്കം വന്നു. അപ്പം ബാബാജിയുടെ ഈ കുട്ടീറിന് ഫ്രണ്ടിൽ ഫുള്ളും വെള്ളമാണ്. അപ്പൊ ബിഹാരി ലാൽ ആകെ വിഷമിച്ചു. ഞാൻ ഇനി എങ്ങനെ ഈ വെള്ളം കടന്നു പോയി അങ്ങേക്ക് വേണ്ട സസ്യങ്ങളും അതുപോലെ ഈ ഫലങ്ങളും അരിയും ഒക്കെ എവിടുന്ന് കിട്ടും? അപ്പോ ബാബാജിക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അദ്ദേഹം വിശന്ന് ഇരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യണ്ടേ? അപ്പൊ ബാബാജിയോട് ചോദിക്കും, ബാബാജി ഞാൻ എവിടുന്നാണ് ഇതെല്ലാം സ്വീകരിക്കുക? ഇവിടെ മൊത്തവും വെള്ളമാണ്, എവിടുന്ന് ഞാൻ ഇതെല്ലാം എടുത്തോണ്ട് വരും? അപ്പൊ ബാബാജി പറയും, നീ കർത്താല് പിടിക്കുക, ഇരുന്ന് നാമം ജപി, ഒന്നും പേടിക്കണ്ട, നീ നിന്റെ ജോലി ചെയ്യുക, നിന്റെ ജോലി നാമം ജപിക്കുക. ഇത് ഭഗവാന്റെ ജോലിയാണ്. നമുക്ക് എന്തെങ്കിലും ശരീരം നിലനിർത്താൻ എന്തെങ്കിലും വേണമെങ്കിൽ അത് കൊണ്ടുതരിക എന്നുള്ളത് അത് ഭഗവാന്റെ ജോലിയാണ്. നീ എന്തിനാണ് ഭഗവാന്റെ ആ ജോലിയിൽ ഇടപെടുന്നത്? നീ ഇവിടെ ഇരുന്ന് നാമം ജപിക്കൂ എന്ന് പറയും. അങ്ങനെ ബിഹാരി ലാലും കൂടെ ഇരുന്ന് കർത്താലില് കീർത്തനം ചൊല്ലുകയാണ്. അപ്പോഴാണ് ഈ ഗംഗയിലൂടെ ഒഴുകി ഒരു ബോട്ട് വരുന്നത്. ആ ബോട്ട് നിറച്ചും 20 കിലോ ഇങ്ങനെ അരിയായിരുന്നു. അപ്പൊ ബാബാജി പറഞ്ഞു, കണ്ടില്ലേ, ഇതാണ്, നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അനന്യശ്ചിന്തയന്തോ മാം. ആ ശ്ലോകം ശരിക്കും അർത്ഥവത്താവുന്നു അവിടെ. അപ്പൊ അവിടെ ബാബാജി പറഞ്ഞ പോലെ അത് ഭഗവാന്റെ ജോലിയാണ്. നമുക്ക് യോഗക്ഷേമം മഹാമ്യഹം, നമുക്ക് വേണ്ടത് അത് ഭഗവാൻ എത്തിക്കും. അങ്ങനെ നാമം ജപിക്കുക, വേറെ ഒന്നും നീ ചെയ്യണ്ട. ഭഗവാൻ നമ്മളുടെ കാര്യത്തിൽ നമ്മളെ എപ്പോഴും 24 മണിക്കൂറും ഭഗവാൻ നമ്മളെ നോക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും, ഭഗവാന് പിന്നെ നമ്മളെ ചിന്തിക്കുകയല്ലേ ഭഗവാന്റെ ജോലി. ഭഗവാൻ ശുദ്ധ ഭക്തന്മാരെയൊക്കെ ആയിരിക്കും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളെയൊക്കെ എവിടെ നോക്കാനാണ്? അത് നമ്മളുടെ തെറ്റിദ്ധാരണയാണ്. നമ്മളാണ് ഭഗവാനെ മറക്കുന്നത്. ശരിക്കും ഭഗവാൻ 24 മണിക്കൂറും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി, ഓരോ നിമിഷവും നമ്മളെ ഭഗവാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ നമ്മളോട് സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ നമുക്ക് സ്നേഹം തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മനസ്സിലാക്കാനും തിരിച്ച് ഭഗവാനെ ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാൻ നമുക്ക് സമയമില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുവോ, ഞാനൊക്കെ വെറും പതീതൻ, എന്നെയൊക്കെ ആരും ഭഗവാൻ നോക്കാനാണ് എന്ന് ചിന്തിക്കും. അത് നമ്മളുടെ തോന്നലാണ്. നമ്മളുടെ കൂടെ എപ്പോഴും ഇരുന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാണുന്നു പരമാത്മാവായിട്ട് ഭഗവാൻ. നമുക്ക് എപ്പോഴും നിർദ്ദേശങ്ങൾ തന്ന് നമ്മളെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ 24 മണിക്കൂർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. എന്നാൽ നമ്മളോ വീണ്ടും ഭൗതികതയിൽ ഇങ്ങനെ
ആകൃഷ്ടരായിട്ട് ആ കാര്യങ്ങളിലാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഒരിക്കൽ മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ സാധാരണ അദ്ദേഹം വൃന്ദാവനില് അല്ലെങ്കിൽ നവദ്വീപിലൊക്കെയാണ് പോകാറുള്ളത്. ഇത് രണ്ടും അല്ലാത്ത വേറൊരു സ്ഥലത്ത് അവിടെ ഒറ്റപ്പെട്ടു പോയി. കാട്ടിന്റെ നടുക്കായി. അപ്പൊ ബിഹാരി പറയും, ബാബാജി 5 ദിവസമായി നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്, ഇവിടെ ചുറ്റും ആരുമില്ല, എനിക്ക് അങ്ങേക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, എനിക്ക് ഇവിടെ ഒന്നും അറിയത്തില്ല, ഞാൻ എവിടെ പോകും? അപ്പൊ ബാബാജി എന്താ ചെയ്യാ? എന്നാ പിടി, കർത്താല് പിടിച്ചോ, നീ നാമം ജപിക്കൂ. അങ്ങനെ നാമം ജപിക്കാൻ തുടങ്ങി. അപ്പോഴുണ്ട് കുറെ ആൾക്കാര് കുറെ ധാന്യങ്ങളും പഴങ്ങളും അരിയും സാധനങ്ങളും സാമഗ്രികളും ആയിട്ടൊക്കെ ആൾക്കാർ വരുന്നു. അത് കൂടുതൽ സാധനങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ ബിഹാരി ഇനി ആർക്കെങ്കിലും വേണോന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കും ഭഗവാൻ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരിക്കൽ നമ്മുടെ ബിഹാരി ലാലിന് ഭയങ്കരമായിട്ട് അസുഖം വരുന്നുണ്ട്. ഡോക്ടേഴ്സ് ഒക്കെ വന്നു. അവരെല്ലാം നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആള് മരണത്തിനും ജീവന്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ബാബാജി പറയും, വേണ്ട വേണ്ട, വേറെ ഒന്നും ചെയ്യണ്ട. എന്ത് ചെയ്യും? ബാബാജി ഉടനെ പറയും, ആ തുളസി ദളം എടുത്ത് ഭഗവാൻ അർപ്പിച്ച പ്രസാദത്തിലെ തുളസി നാവിൽ വെക്കുക. വ്രജമണ്ഡലല്ല, നവദ്വീപില് യോഗപീഠത്തിലുള്ള ധൂളിയിൽ പോയി അവൻ ഉരുളട്ടെ, എല്ലാം ശരിയാവും. പറഞ്ഞ പോലെ നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനോട് പറഞ്ഞ അതേ നിർദ്ദേശം ബിഹാരി ലാലിന് കൊടുക്കുന്നു. ബിഹാരി ലാൽ പറഞ്ഞ പോലെ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അസുഖമെല്ലാം മാറുന്നു. അപ്പം ഇദ്ദേഹത്തിന്റെ നിഷ്ഠയും സാധന ഇതെല്ലാം രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ സാധന പോലെയാണ് എന്ന് പറയും. ഇപ്പൊ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെയും ഇദ്ദേഹത്തിന്റെ സാധന എന്ന് പറഞ്ഞാൽ നമ്മളൊരു കല്ലിനകത്ത് വര വരയ്ക്കുന്ന പോലെയാണ്. കല്ലിനകത്ത് വര വരയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വര പിന്നെ മായത്തില്ല, എന്നും അതുപോലെ നിൽക്കും. എന്നാൽ നമ്മുടെ സാധന എങ്ങനെയാണ്? നമ്മുടെ സാധന ഏതുമായിട്ട് ഉപമിക്കാൻ സാധിക്കും? കല്ലിൽ വരയ്ക്കുന്ന പോലെയാണോ അതോ വെള്ളത്തിലാണോ? വെള്ളത്തിൽ നമ്മുടെ സാധന വെള്ളത്തിൽ വരയ്ക്കുന്ന പോലെയാണ്. അതിങ്ങനെ കാണാൻ പോലും പറ്റുന്നില്ലല്ലേ? അതാണ്, അത്ര കഠിനമായിട്ടുള്ള സാധനയായിരുന്നു. അത്രയും ശുദ്ധ ഭക്തന്മാർ. ഒരിക്കൽ ഒരു വ്യക്തി ബാബാജിയുടെ അടുത്ത് ചെല്ലും. അദ്ദേഹത്തിന്റെ അടുത്ത് പറയും, എനിക്ക് രാധാകൃഷ്ണന്മാരുടെ ലീലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര ഹൈ ക്ലാസ് ആയിട്ടുള്ള ലീലകൾ എനിക്കറിയണം. അപ്പൊ ബാബാജി പറയും, ഓ, എനിക്കറിയത്തില്ല, എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്ക് നാമം ജപിക്കാനേ അറിയൂ. നീ ഒരു കാര്യം ചെയ്യ്, ഭക്തി വിനോദിന്റെ അടുത്ത് ചെല്ലു, ഭക്തി വിനോദ് നിനക്കിതെല്ലാം പറഞ്ഞു തരും. അപ്പൊ ഇദ്ദേഹത്തിന് അഷ്ടകാലിക ലീലയാണ്. എല്ലാ ദിവസവും രാധാകൃഷ്ണന്മാരുടെ ലീലകൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇതൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അടുത്ത് ചെല്ലുമ്പോഴും പറയാം, അയ്യോ എനിക്കറിയില്ല, എനിക്ക് ഇങ്ങനത്തെ ഇതൊന്നും പറയാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഗൗർ കിഷോർ ദാസ് ബാബാജിയുടെ അടുത്ത് ചെല്ലാൻ പറയും. ഗൗർ കിഷോർ ദാസ് ബാബാജിയുടെ അടുത്ത് ചെന്ന് ഗൗർ കിഷോർ ദാസ് ബാബാജി അവിടുന്ന് ഓടിച്ചു വിടും. എന്ത് യോഗ്യതയാണ് നിനക്ക്? നാമം ജപിക്കാൻ പോലും അറിയത്തില്ല. നീ മറ്റ് വിധവകളായിട്ടുള്ള സ്ത്രീകളുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കും, ഹരികഥയിൽ പറഞ്ഞ് പൈസ സമ്പാദിക്കും. നീ എന്നിട്ട് വിചാരിക്കുന്നോ നിനക്ക് ഇതൊക്കെ കേൾക്കാനുള്ള യോഗ്യതയുണ്ടെന്ന്? ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോണമെന്ന് പറഞ്ഞ് ഓടിച്ചു വിടും. അപ്പൊ ഇത് ബാബാജിയും ഭക്തി വിനോദ് ഠാക്കൂറിനും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് നേരെ ഗൗർ കിഷോർ ദാസ് ബാബാജിയുടെ അടുത്ത് പറഞ്ഞത്. അദ്ദേഹം ആദ്യം തലമൊന്നും നോക്കില്ല, അല്ലെ? അദ്ദേഹം എല്ലാത്തിൽ നിന്നും ഓടി, നമുക്കറിയാം, ശൗചാലയത്തിൽ പോയിരുന്ന് നാമം ജപിക്കുന്ന വ്യക്തിയാണ്. ആര് വന്നാലും അവരെല്ലാം ഓട്ടിച്ചു വിടും. അപ്പൊ അങ്ങനെയാണ് ഇദ്ദേഹം അഷ്ടകാലിക ലീല അറിയാനായിട്ട് ഒരു വ്യക്തി വന്നത്. പിന്നീട് ഒരിക്കൽ കുറച്ച് ഭക്തന്മാര് ജഗന്നാഥ് ദാസ് ബാബാജിയുടെ അടുത്ത് ചെല്ലും. അവർക്ക് ഇതുപോലെ നാമം ജപിക്കുമ്പോ ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള സ്മരണ വരണം. അപ്പൊ അതും ഡീറ്റെയിൽഡ് ആയിട്ട് രാവിലെ ഇത്ര 10 മണിക്ക് 10:20 എന്ത് സംഭവിച്ചു, അതിനുശേഷം ഉച്ചയ്ക്ക് 12:02 ആവുമ്പോ എന്താണ്, അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വേണമെന്ന് പറയും. അപ്പോ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുമ്പോ പറയും, ശരി, ഞാൻ ഇതെല്ലാം പറഞ്ഞു തരാം. ആദ്യം നീ അവിടെ ഇവിടുത്തെ ആ ബാക്കിൽ നിൽക്കുന്ന
കത്തിരിക്ക ഉണ്ടല്ലേ, ആ കത്തിരിക്കയ്ക്ക് എല്ലാം വെള്ളം ഒഴിക്കാൻ പറയും. അങ്ങനെ 9 മാസം ഇവരെല്ലാരും ഈ കത്തിരിക്ക നിൽക്കുന്ന സ്ഥലത്തെല്ലാം വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് അവസാനം മടുത്ത് അവർ അവിടുന്ന് പോകും. എന്നിട്ട് നേരെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഞങ്ങൾ ഇത് അന്വേഷിച്ച് ചെന്നതാണ്, പക്ഷെ ഞങ്ങളെ കൊണ്ട് ഈ കത്തിരിക്കയില് വെള്ളം ഒഴിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയും. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ പറയും, നിങ്ങൾ ഈ കത്തിരിക്കയിലൊക്കെ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ, അതും ബാബാജിയുടെ നിർദ്ദേശപ്രകാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഭഗവാന്റെ ഈ സ്മരണ ചെയ്യുന്നതിനേക്കാൾ ഒത്തിരി ആധ്യാത്മികമായി ഉയരാൻ സാധിക്കും. സ്വന്തമായിട്ട് തന്നെ ഇരുന്ന് അഷ്ടകാലിക ലീലകളൊക്കെ സ്മരണയൊക്കെ ചെയ്തിരിക്കുന്നതിനേക്കാളും എത്രയോ ആധ്യാത്മിക പുരോഗതിയാണ് ചെയ്യുന്നത് ആ ഈ ഒരു ബാബാജിയുടെ നിർദ്ദേശപ്രകാരം, ആ ബാബാജിയുടെ, അതും സർവഭൗമ ഏറ്റവും ഉയർന്ന വൈഷ്ണവന്റെ സേവനം ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാല്. അപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ കൃഷ്ണനുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് കൃഷ്ണനെ തരാൻ സാധിക്കും. അദ്ദേഹം അത് ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ കിട്ടും. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കണമായിരുന്നു. നിങ്ങൾ കുറച്ചു നാളും കൂടെ അദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അദ്ദേഹം ഈ ഭഗവാന്റെ പ്രേമം നിങ്ങൾക്ക് കിട്ടിയേനെ. അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുക, അതാണ് ഒരു വൈഷ്ണവനെ സേവനം ചെയ്യുക. വൈഷ്ണവൻ എന്താണോ സേവനം പറയുന്നത്, ആ വൈഷ്ണവര് നമുക്ക് പറയുന്ന സേവനം ചിലപ്പോൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒന്നും ആയിരിക്കാം, ആയിരിക്കാതിരിക്കാം. പക്ഷെ ആ വൈഷ്ണവൻ സന്തുഷ്ടനായാൽ പിന്നെ ഭഗവാൻ സന്തുഷ്ടനായി കഴിഞ്ഞു. അതാണ് ഒരു ഭഗവത് സേവനം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ സന്തോഷിപ്പിക്കുക, അവരെ സന്തോഷിപ്പിച്ചാൽ ഭഗവാൻ സന്തോഷിച്ചു. നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ അവിടുന്ന് പോകാതെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബാബാജി സന്തോഷപ്പെട്ടേനെ. ബാബാജിയുടെ ഹൃദയം നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലീലകളും നിങ്ങൾക്ക് കിട്ടിയേനെ. അപ്പോ നമ്മളുടെ അവബോധം ഏത് സാഹചര്യത്തിലും എത്ര സ്വീകാര്യമാണ്, സ്വീകരിക്കാൻ അല്ലാത്തത്, അതെല്ലാമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് വലിയ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവർ നമ്മളുടെ എന്ത് നിർദ്ദേശം, നമുക്ക് ചിലപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റുകയോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. നമ്മളുടെ ഇഷ്ടം അനിഷ്ടം അതൊന്നുമല്ല. എന്താണോ നമ്മളുടെ വൈഷ്ണവര് നമ്മളോട് നിർദ്ദേശിച്ചത്, അത് നമുക്ക് പറ്റുമോ പറ്റില്ലയോ ഒന്നും ചിന്തിക്കേണ്ട. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുക, അത് ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുക. അപ്പോ അയ്യോ അതൊക്കെ ചെയ്താൽ എന്റെ ഭക്തിയിൽ അതൊന്നും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ തിരസ്കരിക്കില്ലേ. ആ വൈഷ്ണവനെ നമ്മൾ സന്തോഷിപ്പിക്കുക മാത്രം. അത് കാരണം ഭഗവാൻ കൂടുതൽ സന്തോഷപ്പെടും. അപ്പൊ ആ ശുദ്ധ വൈഷ്ണവർ നമ്മളെ ഇപ്പം മധ്യമാധികാരി അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള കനിഷ്ഠാധികാരികളാകുമ്പോൾ മധ്യമാധികാരി അല്ലെ ഉത്തമാധികാരിയാണ് ഏറ്റവും വലുത്. അപ്പൊ ആ ലെവലിൽ നമുക്ക് കണക്ഷൻ കിട്ടാത്തത് കൊണ്ട് മധ്യമാധികാരി ലെവലില് നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ശിക്ഷാഗുരു നമ്മളുടെ അടുത്ത് എന്ത് പറയുന്നോ ആ സേവനം നമ്മൾ ഒന്നും ചിന്തിക്കാതെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആ വൈഷ്ണവൻ സന്തോഷിക്കുന്നു. ആ ഗുരു പരമ്പരയിലേക്കാണ് അത് കണക്റ്റ് ആയി പോകുന്നത്. തീർച്ചയായിട്ടും അത് ഭഗവാനിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ലീലകൾ നമുക്ക് ഇനി ഇദ്ദേഹം കുറെ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. 10 നിർദ്ദേശങ്ങൾ ബാബാജി മഹാരാജ് തരുന്നുണ്ട്. അതെല്ലാം നമ്മളെ ജീവിതത്തില് നമ്മൾ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ്. അതൊക്കെ നമുക്ക് അടുത്ത ആഴ്ച ക്ലാസ്സിൽ ഇതിന്റെ 2ാം ഭാഗമായിട്ട് കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. आनंद कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. हरे कृष्ण.